Hi friends, welcome to Shija's Taste Land. I am going to make a tasty Kada biryani. I will make a tasty Kada biryani. I am going to make 5 Kada biryani. I am going to make 2 sides. I am going to make a masala. I am going to make a marinate. I am going to make a 2 spoons of mala wadi. 1 spoon of garam masala. 1 spoon of corn flour. 1 spoon of paste. 1 spoon of flour. That's the corn flour is chirped another, then masala can report in the tannum, as well as a fried chair that is a masala added than a pretty chili animated tannum, the corn flour chirped. The Kada Elan on that masala but tears it under the marinate table, but Aramanikur and the fridge is sushkin. Aramanikur, Vidimikur and the Sala train and the ordinate the fried chair. The fried chair is in Yara, a taste on the Mittadilla. The masala is a pretty session matrain, the fried chair that is out. Fry chay the invented a pan with tender, a lake ash in a village in a sugar cup. The fry yaw on the summit, I'm getting short wave chitter cup. Pathic take the fortune you told a brown color right to white on the menda, chill right on the soft take it to the soda. The lake, first carrot put a chapter. The Pachamala Unda chapter. Then the option lana, grass from the new chapter to Tamadi, Nurbandona, in the Namki the lunch earth, a chore way to middle, and let him take a taste taken, he began again. The lake is corruption, she will truly paste put a chapter. We will add the masala and the masala. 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 We will add the masala. Cooper Mumbi Nikan and Nala chore like a pretty shirt and their taste to get out the look. Well, on the night of the last trend, near the lake, rice is after the cup. Then Jira shallow rice on at the Tirikan, moon the glass of rice on at the Tirikan. Medium flame, maybe chitka. Enjoy the side of fry, I turned it, marchitoda. The fry on the Samantha, you need another masala with a parakirka. So, which are you part of the Samayam with it? Look on the lucky potaganum. Lake with a spoon, nighting and eat the chair. The lucky potaganum. We enjoy a church, maybe. Biryani ki venda masala undaki edukkam adinayitte pan vechittunde nan oru valiya paathram thanneyanu vechirikkunnathu karena idil thanneyanu dam cheyidukkunnathu namu kaada fry cheyda adhe oil thanneyanu nammal masala undakkanum edukkunnathu ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള നെയ് ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം പച്ചമുളക് ചതച്ചതും
ഇതിലേക്ക് തക്കാളി കൂടി ചേർക്കാം. ഒരു മീഡിയം സൈസ് രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം തികച്ചും ഓപ്ഷനിലാണ്. ഞങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും എൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിലും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തത്. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്ന ബിരിയാണി മസാലയാണ്. 2 ടീസ്പൂണും ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാം. ഇത് ഞാനിവിടെ തയ്യാറാക്കിയെടുത്ത മസാലയാണ്. വേറെ മസാലകളിലൊന്നും ആവശ്യമില്ല. ഇതിൽ ബിരിയാണി മസാലയുടെ മാത്രം ആവശ്യമേ ഉള്ളൂ. ഇത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് 1/2 സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിരുന്നു മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇവിടെ കാട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കാട ചേർത്ത് കൊടുക്കാം. ഒരെണ്ണം മാറ്റി വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ലാസ്റ്റിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഒരെണ്ണം മാറ്റി വെക്കുന്നത്. ഇനി ഇത് മസാലയായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇത് മസാലയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് വെക്കാം. നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ് ഇനി ഇത് 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നത്. കാട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ദം ചെയ്തെടുക്കണം. ഇതേ പാനിൽ തന്നെയാണ് ദം ചെയ്തെടുക്കുന്നത്. 1 ലെയറോ 2 ലെയറോ ഒക്കെ ആയിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാം. ഒനിയണയും കാഷ്യൂ നട്ട് റൈസിനൊക്കെ ഫ്രൈ ചെയ്തത് എൻ്റെ മുകളിൽ കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി പാലിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലൊരു ടേസ്റ്റും ഒരു കളറും ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ബിരിയാണി മസാല കൂടി എൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള ചോറുടെ മുകളിലിട്ട് കൊടുക്കാം. മല്ലിയില, കാഷ്യൂ നട്ട്, റൈസിൻസ് അതെല്ലാം കൂടെ ചേർത്ത് ഗാർണിഷ് ചെയ്ത് ഇനി ഇത് അടച്ച് വെച്ച് ദം ചെയ്തെടുക്കാം. പഴയ തവയോ ദോശക്കല്ലോ ഉണ്ടെങ്കിൽ അടുക്കി വെച്ചിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാം. ഇനി 10 മിനിറ്റ് ദം ചെയ്തെടുക്കാം. 10 മിനിറ്റിന് ശേഷം എടുത്തിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. സെർവ് ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടം പോലെയൊക്കെ ചെയ്തെടുക്കാം. ഈ ഒരു കാട ബിരിയാണി നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്കും ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. താങ്ക് യു.